Hello guys, welcome to another episode of Sana's Vlogs. മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഇപ്പോൾ എണീച്ചു നമ്മൾ ഇന്ന് എൻ്റെ ഈ പ്രഗ്നൻസി ടൈമിൽ ഞാൻ എന്തൊക്കെയാണ് കഴിക്കാന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരാൾ നേരത്തെ എണീച്ചിട്ട് പ്രാക്ടീസിന് പോവാണ്. എവിടെ പ്രാക്ടീസിന് പോകണം? പാലസ് ഗ്രൗണ്ടിലാണ്. ഞാനപ്പോൾ ഒരു 6:30 എണീച്ചു. മെഡിസിനൊക്കെ കഴിച്ചു. എനിക്ക് തൈറോയിഡിൻ്റെ മെഡിസിൻ ഉണ്ട്. നിങ്ങളെൻ്റെ ഡേ ഇൻ മൈ ലൈഫൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമല്ലോ. ഈ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കറിയാം, എൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോൻ്റെ ബാക്ക്ഗ്രൗണ്ടാണിത്. തൈറോയിഡിൻ്റെ മെഡിസിനൊക്കെ കഴിച്ച കാരണം എൻ്റെ ഒരു ഹാഫ് ആൻ അവറോളം ഞാനൊന്നും കഴിക്കില്ല, ഒന്നും കഴിക്കാൻ പാടില്ലല്ലോ. പിന്നെ ഇറ്റ്സ് നോട്ട് എ പെർഫെക്റ്റ് ഡയറ്റ്, ദിസ് ഈസ് മൈ പേഴ്സണൽ ഡയറ്റ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ലോണം ഫുഡ് കഴിക്കുക. പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുക, റിച്ച് ഫ്രൂട്ട്സ് കഴിക്കുക, നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. കുറച്ച് ബദാം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് സ്റ്റാർട്ടിങ്ങിൽ ഫസ്റ്റ് കഴിക്കാം. പിന്നെ എനിക്കൊരു പ്രോട്ടീൻ ഡ്രിങ്കും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബദാമും പ്രോട്ടീൻ ഡ്രിങ്കാണ് ഫസ്റ്റ് ഞാൻ കഴിക്കുക. പ്രോട്ടീൻ ഡ്രിങ്ക് ഇതാ പ്രോപിയലിൻ്റെ ആണ്. ഇത് ഡോക്ടർ സജസ്റ്റ് ചെയ്തതാണ് കഴിക്കാൻ പറഞ്ഞത്. അപ്പോൾ അതാണ് ഞാൻ രാവിലെ കഴിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല, എനിക്ക് ഫ്രഷ് ആയിട്ട് വേണം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. ഇപ്പോൾ അങ്ങനെ വിശക്കണമൊന്നുമില്ല. സാധാരണ എനിക്കൊരു ഇങ്ങനെ പ്രോട്ടീൻ ഡ്രിങ്കും ബദാമൊക്കെ കഴിച്ച് കുറച്ച് ചിലപ്പോൾ ഒക്കെ എനിക്ക് വിശക്കാറുണ്ട്. ഇന്നങ്ങനെ വിശക്കണമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രഷ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഡെയിലി ബേസിസ് ഞാൻ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ എന്നെ കഴിക്കൂ എന്നൊന്നുമില്ല, ഉള്ളതുപോലെയൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ മാക്സിമം കഴിക്കാറുള്ളതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇലക്കറികളൊക്കെ നല്ലോണം അതുപോലെ ആഡ് ചെയ്യാൻ നോക്കുക, വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ നോക്കുക, ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ട്രൈ ടു അവോയ്ഡ് ജങ്ക് ഫുഡ്സ്. ഞാൻ അത്രയ്ക്കും അവോയ്ഡ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. ഞാൻ അവോയ്ഡ് ചെയ്യണം, ഞാൻ കഴിക്കാറുണ്ട്. ഫസ്റ്റ് 3 months ഒന്നും അങ്ങനെ കഴിച്ചിരുന്നില്ല, കാരണം വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒക്കെ കഴിക്കലുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ കഴിക്കും. EFC പോവും, KFC പോവും. ഇതിനൊക്കെ അവോയ്ഡ് ചെയ്യണം, കാരണം ഇനി ഇതിപ്പോൾ എൻ്റെ 3rd trimester ആണ്, 7th month. ഇനി വെയിറ്റ് ഒക്കെ നല്ല ഗെയിൻ ചെയ്യും, പിന്നെ നല്ലതല്ല. അപ്പോൾ ഇനി അതൊക്കെ അവോയ്ഡ് ചെയ്യണം. ആൻഡ് ഓൾസോ കീപ് യുവർ സെൽഫ് ഹൈഡ്രേറ്റഡ്. സോ ഡ്രിങ്ക് ലോട്ട്സ് ഓഫ് വാട്ടർ. നല്ലോണം കുടിക്കാൻ നോക്കുക, നല്ലോണം വെള്ളം കുടിക്കാൻ നോക്കുക. എത്രയൊക്കെ വെള്ളം കുടിക്കാൻ പറ്റും അത്രത്തോളം കുടിക്കുക. എനിക്ക് ആദ്യമൊക്കെ ഞാനൊരു കുപ്പിയൊക്കെ പിടിച്ച് നടന്നിരുന്നു. ഇപ്പം അങ്ങനെ ഇല്ല, ഇപ്പൊക്കെ മടി പിടിച്ച് തുടങ്ങി. എന്നാലും നല്ലോണം വെള്ളം കുടിക്കാൻ നോക്കട്ടെ. ഞാൻ അങ്ങനെ ടാർഗറ്റ് ഒന്നുമില്ല, ഇത്ര ദിവസം ഇത്രയും വെള്ളം അങ്ങനത്തെ ഒന്നുമില്ല. എന്നാലും ഞാൻ കുടിക്കാറുണ്ട്, മാക്സിമം നല്ല കുടിക്കാറുണ്ട്. പിന്നെ നല്ല ചൂടാണല്ലോ, നല്ലോണം വെള്ളം കുടിക്കാൻ നോക്കാറുണ്ട്. അപ്പം ഇനി ഞാൻ പോയിട്ട് ഫ്രഷ് ആയിട്ട് വരാം. ഫ്രഷ് ആയിട്ട് വേണം നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണണ്ടേ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണല്ലോ. ഞാൻ ഫ്രഷായി. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. നമ്മുടെ ഉപ്പുമാവും ഒരു പഴം കഴിക്കണം. വിജയിച്ചില്ല. അപ്പോൾ അനിയത്തി അവിടെ തൈര് കഞ്ഞിയാണ് കഴിക്കണം, എനിക്കിഷ്ടമില്ല. അപ്പോൾ നമ്മൾ ഇത് കഴിക്കാൻ പോവാം. അപ്പൊ നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. എനിക്ക് ആരാ ജ്യൂസ് ഉണ്ടാക്കി തന്നേന്നറിയോ? ആരാ ജ്യൂസ് ഉണ്ടാക്കി തന്നേന്നറിയോ? എനിക്ക് ശ്രീകുട്ടൻ ഉണ്ടാക്കിയ. ശ്രീകുട്ടൻ കിടന്ന ജ്യൂസർ ശ്രീകുട്ടൻ. Again, my protein drink.
അപ്പൊ നിങ്ങളെല്ലാരും കണ്ടില്ലേ, ഇതൊക്കെയാണ് എൻ്റെ ഈ പ്രഗ്നൻസി ടൈമിൽ ഞാനിപ്പോൾ കഴിക്കുന്ന കാര്യങ്ങൾ. സൗണ്ട് ഞാൻ ഈ മെഡിസിൻ അമർത്തിയിട്ട. ഇനിയിപ്പോൾ മെഡിസിൻ കൂടി കഴിക്കാനുണ്ട്. ഞാൻ ചിലപ്പോൾ ഒക്കെ നട്ട്സൊക്കെ കഴിക്കാറുണ്ട്, പക്ഷെ ഇന്ന് കഴിക്കണില്ല. ഞാൻ അവൽ മിൽക്കിൽ മാക്സിമം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പീനട്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. പിന്നെ ഞാൻ നട്ട്സൊന്നും കഴിക്കുന്നില്ല. മെഡിസിൻ കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഫ്രഷായി കിടന്നുറങ്ങണം. അത്രയേ ഉള്ളൂ. ചൂടുണ്ടല്ലോ, ഇപ്പോൾ ഫാൻ ഇടാത്ത കാരണം ഇപ്പോൾ നല്ലോണം സ്വെറ്റ് ചെയ്യുന്നുണ്ട്. ഫാൻ ഇട്ടപ്പോൾ സൗണ്ട് ആവില്ലേ, അത് കാരണം. ഫ്രൂട്ട്സ് കാര്യങ്ങളൊന്നും കഴിക്കണില്ല. ഇനി മെഡിസിൻ കഴിക്കൽ മാത്രമേ ഉള്ളൂ. ഞാൻ കുറേ കഴിഞ്ഞാലേ കഴിക്കുള്ളൂ. ഫുഡ് കഴിച്ചെങ്കിൽ കുറേ നേരം കഴിഞ്ഞാലേ കഴിക്കുള്ളൂ. ഇനി ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ആളൊക്കെ വന്നു കഴിഞ്ഞാൽ കുക്കമ്പറോ ക്യാരറ്റ് അങ്ങനെ എന്തെങ്കിലും കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും. പിന്നെ എനിക്കാണെങ്കിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞതും ഫ്രൂട്ട്സ് ഇങ്ങനെ കുറേ കട്ട് ചെയ്ത് ഞാൻ തന്നെ കട്ട് ചെയ്തെല്ലാം സൈഡിൽ ഇങ്ങനെ ആക്കി വെച്ച് എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കാണാൻ ഞാൻ സ്റ്റോറി ഒക്കെ ഇടാറുണ്ട്. ഇത് പ്രോപ്പറായിട്ട് കഴിക്കാറില്ല. ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവണമെന്നില്ല, ഇന്ന ഫ്രൂട്ട്സ് തന്നെ ഉണ്ടാവണമെന്നില്ല. 2-3 തരം ഫ്രൂട്ട്സ് എന്തായാലും ഉണ്ടാവും. ചില ദിവസങ്ങളിൽ നൈറ്റൊക്കെ എനിക്ക് നല്ല വിശക്കും. അപ്പം ഞാൻ അവിടെ സ്റ്റോക്ക് ചെയ്യും. ബിസ്ക്കറ്റും ബ്രെഡും പഴവും അതൊക്കെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അപ്പം അത് അങ്ങനെ എടുത്ത് കഴിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരാം.